കൈ സ്മൂത്തീസും ഷേക്സും ഒക്കെ ഉണ്ടാക്കാൻ പറ്റിയൊരു കിടിലം ക്വാളിറ്റി പ്രോഡക്റ്റ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. നമ്മുടെ ഇന്നുള്ളത് ഓണയർ എന്ന ബ്രാൻഡിന്റെ ഒരു കിഡിലും ബ്ലെൻഡറാണ് കേട്ടോ. ഈ ഒരു ബ്ലെൻഡറിന്റെ മെയിൻ ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ ഇതിൽ 6 സ്റ്റെയിൻലെസ് ബ്ലേഡ് ആണ് ഉള്ളത്. പിന്നെ 2500 mAh 2 ബാറ്ററീസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൽ ടൈപ്പ് സി ചാർജിംഗ് പോർട്ടും ഫാസ്റ്റ് ചാർജിംഗ് സപ്പോർട്ടും ഒക്കെ ഇതിലുണ്ട്. ബോക്സിനകത്ത് ഇത്ര കണ്ടൻസ് ആണ് വരുന്നത്, ബ്ലെൻഡർ, പിന്നെ ചാർജിംഗ് കേബിൾ, പിന്നെ അഡീഷണൽ ആയിട്ട് ഒരു ക്യാപ്പുമാണ് വരുന്നത്. ഇതാണ് ബ്ലെൻഡർ, കിട്ടിയ ക്വാളിറ്റിയാണ് കേട്ടോ. നമുക്ക് അത് കയ്യിലൊക്കെ പിടിക്കുമ്പോൾ നമുക്കത് മനസ്സിലാവുന്നതാണ്. ഈ ഒരു ബ്ലെൻഡർ ടേൺ ഓൺ ചെയ്യുന്നതിനായിട്ട് താഴെ ഒരു പവർ ബട്ടൺ കൊടുത്തിട്ടുണ്ട്. അതിൽ നമ്മൾ സിംഗിൾ പ്രസ് ചെയ്യുമ്പോഴത്തേക്ക് ഒരു വൈറ്റ് ലൈറ്റ് ബ്ലിങ്ക് ചെയ്യും. എന്നിട്ട് പവർ ബട്ടണിൽ തന്നെ നമ്മൾ ലോങ് പ്രസ് ചെയ്യുമ്പോഴാണ് മോട്ടോർ സ്റ്റാർട്ട് ആവുന്നത്. പിന്നെ ഈ ഒരു മോട്ടറിന്റെ മുകളിലുള്ള ഒരു ഗ്ലാസ് ഉണ്ടല്ലോ, അത് നമ്മൾ റിമൂവ് ചെയ്തിട്ട് ടേൺ ഓൺ ചെയ്യാൻ നോക്കുകയാണെങ്കിൽ മോട്ടോർ ഓൺ ആവുന്നില്ല. നമ്മൾ ടേൺ ഓൺ ചെയ്യാൻ നോക്കുകയാണെങ്കിൽ റെഡ് കളർ ലൈറ്റ് ഇങ്ങനെ ബ്ലിങ്ക് ചെയ്തുകൊണ്ടിരിക്കും. ഈ ഒരു സേഫ്റ്റി ഫീച്ചർ അത്യാവശ്യം നൈസ് ആണ് കേട്ടോ. നമുക്ക് അങ്ങനെ ഇഞ്ചുറീസ് ഒന്നും വരാതിരിക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. നെക്സ്റ്റ് നമ്മുടെ പരിപാടി എന്ന് പറഞ്ഞാൽ നമുക്കൊരു ജ്യൂസ് അടിച്ചാലോ. കുടിച്ചോ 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 കുടി കുടി ഇല്ല കുടിച്ചോ. എങ്ങനെയുണ്ട്? കൊള്ളാവോ? കൊള്ളാവോ? പറഞ്ഞിട്ട് മൊത്തം കുടിക്ക്. പറ, എങ്ങനെയുണ്ട്? കൊള്ളാവോ?